പിറവിക്കാലം 1-ാം ചൊവ്വ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 20 മുതൽ 24 വരെയുള്ള വാക്യങ്ങളുടെ വിശകലനം. വിശുദ്ധ യോഹന്നാൻ്റെ തിരുനാൾ. പത്രോസ് ഏത് വിധമുള്ള മരണത്തിലൂടെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന ഒരു മുന്നറിയിപ്പ് നാം 19-ാമത്തെ വചനത്തിൽ വായിക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ യോഹന്നാൻ വരുന്നത് കാണുകയും അവൻ്റെ കാര്യം എങ്ങനെയാണെന്ന് പത്രോസ് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്ക് എന്തുത്തരമാണ് യേശു മറുപടി നൽകുന്നത്? 2 തരം രക്തസാക്ഷിത്വമുണ്ട്. വിശ്വാസത്തെ പ്രതി മറ്റുള്ളവരാൽ രക്തം ചിന്തിയുള്ള മരണമാണ് അതിലൊന്ന്. ഈ രക്തസാക്ഷിത്വത്തെ പത്രോസ് പ്രതിനിധീകരിക്കുമ്പോൾ അന്ത്യം വരെ യേശുവിലുള്ള വിശ്വാസം കാത്തു സൂക്ഷിച്ച് രക്തസാക്ഷിയായി തീർന്നവനാണ് യോഹന്നാൻ. കിടപ്പുരോഗികളും ആത്മീയ സഹനത്തിൽ ജീവിക്കുന്നവർ ആത്മീയ രക്തസാക്ഷിത്വം വരിക്കുന്നവരാണ്. പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട യോഹന്നാൻ 97 വയസ്സുവരെ ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ വിധിക്കപ്പെട്ടു. എന്നാൽ ആ കഷ്ടാനുഭവവും സുവിശേഷവും ലേഖനങ്ങളും വെളിപാടിൻ്റെ പുസ്തകവും എഴുതുള്ള രക്തസാക്ഷി ദിനങ്ങളാക്കി അവൻ മാറ്റി. സ്നേഹത്തിൻ്റെ പ്രേക്ഷിതൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സഹോദരനെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സ്നേഹിക്കാത്തവനാകട്ടെ മരണത്തിന് നിലകൊള്ളുന്നു. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. അവന് നിത്യജീവൻ ലഭിക്കുകയില്ല. ആകാശവിധാനത്തിൽ ഉയർന്നു പറക്കുന്ന കഴുകൻ്റെ പ്രതീകമാണ് യോഹന്നാൻ്റെ സുവിശേഷം. അതിലടങ്ങിയിരിക്കുന്ന ഉന്നതമായ ദൈവിക കാഴ്ചപ്പാടിന് ഇതിൽ കാരണം. ദൈവസ്നേഹമാണ് സർവോത്കൃഷ്ടമായ മൂല്യം. ദൈവത്തിന് നമ്മുടെ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നാം മനസ്സിലാക്കുകയും അതിൽ വിശ്വസിക്കുകയും വേണം. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ആമേൻ.